ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനീതി നാമിനേ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദയ നഗരഗ്രാമധാരിണേ. जय श्री कृष्णा चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण. എല്ലാ ഭക്തർക്കും സ്വാഗതം. हरे कृष्ण महाराजी प्रणाम. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് മൂന്നാം അധ്യായം കർമ്മയോഗം. കർമ്മങ്ങള് നമ്മുടെ പ്രവൃത്തി എങ്ങനെ യോഗമാക്കി ചെയ്യാം. യജ്ഞങ്ങള് ചെയ്യേണ്ടതാണ് നമ്മള് എന്ന് പറഞ്ഞു. പരസ്പരം ഭാവയന്ത ശ്രേയപരമവാപ്സ്യത. നമ്മളെ ഈ ലോകത്തിൽ നിലനിർത്തുന്നത് ദേവന്മാര് അല്ലെ, നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പൊ ആ ദേവന്മാർക്ക് കൃതജ്ഞതയോടെ യജ്ഞം ചെയ്യണം നമ്മള്. അങ്ങനെ യജ്ഞം കൊണ്ട് ദേവന്മാര് സന്തുഷ്ടരാകുമ്പോഴ് അവര് നമ്മളെയും സന്തുഷ്ടരാക്കും. അങ്ങനെ പരസ്പരം ഭാവയന്ത, പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടർക്കും ശ്രേയസ് ഉണ്ടാവും. പിന്നെ ഒരു യജ്ഞചക്രത്തെ കുറിച്ച് നമ്മൾ കണ്ടു. അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. അപ്പൊ അന്നം കൊണ്ടാണ് അല്ലെ ഭൂതജാലങ്ങളൊക്കെ ജീവജാലങ്ങളൊക്കെ നിലനിൽക്കുന്നത്. അന്നം എവിടുന്നാണ്? മഴ കൊണ്ടാണ് ഉണ്ടാവുന്നത്. മഴ എങ്ങനെയാണ്? യജ്ഞത്താലാണ് ഉണ്ടാവുന്നത്. പിന്നെ യജ്ഞമാണെങ്കിലോ കർമ്മം കൊണ്ടാണ് അല്ലെ. കർമ്മകാണ്ഡത്തില്, വേദങ്ങളിലെ കർമ്മകാണ്ഡത്തില് പറഞ്ഞിരിക്കണു അല്ലെ പലതരം കർമ്മങ്ങള്. അപ്പോ വേദങ്ങൾ എവിടുന്ന് വന്നു? ഭഗവാനിൽ നിന്നാ വന്നത് അല്ലെ. അങ്ങനെ ഒരു സൈക്കിളായിട്ട് ഇത് എങ്ങനെ പോവാണ്. ഈ യജ്ഞചക്രത്തിനെ യഥാർത്ഥമായിട്ട് മനസ്സിലാക്കിയിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് പരിപൂർണതയിലെത്താൻ സാധിക്കുള്ളൂ എന്നൊക്കെ നമ്മൾ പറഞ്ഞു. 23-ാമത്തെ ശ്ലോകം. നമ്മള് കർമ്മരംഗത്ത് ഇടതടവില്ലാതെ കർമ്മം ചെയ്യുന്നത് എന്തിനാണ്? ലോകസംഗ്രഹത്തിനായിട്ടാണ് അല്ലേ. ഇതാണ് 23. യദിഹ്യഹം ന വർത്തേയം ജാതുകർമ്മണ്യതന്ത്രിത മമ വർത്തമാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നുവെങ്കിലും അല്ലയോ പാർത്ഥ, ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരുമായിരുന്നു. എന്നെ അനുകരിക്കുന്നവരെ ആരും ഒരിക്കലും അലസരാവരുത് എന്നാണ് ഭഗവാന്റെ ആഗ്രഹം. എന്ത് പ്രവൃത്തിയും ചെയ്യാൻ തയ്യാറാവണം, അല്ലാതെ
പലതരം ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന ആ മനുഷ്യരാണ് അല്ലെ. മനുഷ്യർക്ക് പലതും വിധിക്കപ്പെട്ടിട്ടുള്ള ആചാരങ്ങളുണ്ട്. ഭഗവാന് ഇതൊന്നും ബാധിക്കില്ല. ഒരു നിബന്ധനകളോ ഒരു ആചാരാനുഷ്ഠാനങ്ങളോ ഒന്നും ഭഗവാൻ ആവശ്യമില്ല. എങ്കിലും ഭഗവാൻ ആ ഒരു അവതാരം എടുത്ത് വന്നിരിക്കുന്നു എന്നുള്ള നിലയ്ക്ക് ആ പല ധാർമ്മിക പ്രമാണങ്ങളെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് അതിനു വേണ്ടിയിട്ട് നിബന്ധനകളൊക്കെ അനുസരിക്കുന്നതായിട്ട് കാണിക്കുകയാണ് ചെയ്യണത്. എല്ലാം ഭാഗവതത്തിലും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഗൃഹസ്ഥനായിട്ടും അല്ലെ എല്ലാ തരത്തിലും ഭഗവാൻ പ്രവർത്തിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇരുപത്തിനാലാമത്തെ ശ്ലോകം. ഉത്സീതേയുരിമേ ലോക ന കുര്യാം കർമ്മ ചേദഹം സങ്കരസ്യ ച കർത്താസ്യാമുപഹന്യാമി മാ പ്രജ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. ഭഗവാൻ കർമ്മം ചെയ്യണില്ല എന്നുണ്ട് വിചാരിക്കുക. അതല്ലെങ്കിൽ ഭഗവാൻ ഉപദേശങ്ങളൊന്നും തരണില്ല എന്നുണ്ടെങ്കിൽ ഭഗവാനെ കണ്ടിട്ട് അനുകരിക്കുന്നവരൊക്കെ ഇരുട്ടിലായി പോവുമല്ലേ. പ്രവൃത്തി ഒന്നും ചെയ്യണ കാണാനില്ല, എന്നാ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തരുന്നുമില്ല. അങ്ങനെ വരികയാണെങ്കിൽ എല്ലാവരും അന്ധകാരത്തിലേക്ക് പോവും അല്ലേ. അത് വർണ്ണസങ്കരത്തെക്കാളും ദോഷകരായിരിക്കും. അത് പ്രജകൾക്ക് എല്ലാം ദോഷം ആയിട്ട് വരും. ഭഗവാൻ അവതരിച്ചതിന്റെ ഉദ്ദേശം അത് നടക്കാതെ പോവുകയും ചെയ്യും. ജനങ്ങളെയൊക്കെ അധാർമികരെയൊക്കെ മാറ്റാനും ധാർമ്മികതയില് ഉന്നതി ഉണ്ടാക്കാനും ഒക്കെ വേണ്ടിയാണ് അല്ലെ. അതിൽ നിന്നൊക്കെ ജനം വ്യതിചലിച്ചു പോയേക്കാം. ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന വിധത്തില് അവരെയൊക്കെ മാറ്റിയെടുക്കുക, അതാണ് അല്ലെ അവതാരോദ്ദേശം. സാധാരണക്കാര് അവരുടെ ഈ നേതാവായിട്ടുള്ളവരുടെയൊക്കെ പ്രവൃത്തിയെ അനുകരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. സ്വധർമ്മം അതനുഷ്ഠിക്കാതെ പരധർമ്മം അനുഷ്ഠിക്കുന്നത് ശ്രേയസ്കരമല്ല. ഇപ്പൊ അർജുനന്റെ കേസില് യുദ്ധം ചെയ്യാതെ സന്യാസത്തിന് പോവുക എന്ന് പറഞ്ഞാല്, ക്ഷത്രിയരൊക്കെ അങ്ങനെ സന്യാസ ധർമ്മത്തിലേക്ക് പോയാൽ പിന്നെ എല്ലാ ധർമ്മവും നശിച്ചു പോകും അല്ലെ. അപ്പോ ഭഗവാൻ ഉപദേശിക്കുന്നത് എങ്ങനെയാണ്? സ്വയം ആചരിച്ചിട്ടുണ്ട്, ആചരിച്ചുകൊണ്ടാണ് ഭഗവാൻ എല്ലാ കാര്യങ്ങളും ഉപദേശിച്ചു തരുന്നത്. സൂര്യചന്ദ്രന്മാരുടെ ചലനങ്ങൾ പോലും ഭഗവാനാണ് അല്ലെ നിയന്ത്രിക്കുന്നത്. അപ്പോ എത്രയോ നമ്മളെക്കാളൊക്കെ വളരെ വളരെ ഉന്നതനാണ് ഭഗവാൻ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹത്തിനെയൊക്കെ അനുകരിക്കാൻ പോലും നമുക്ക് കഴിവില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലൗകികര് എന്ന് പറഞ്ഞാൽ അജ്ഞാനം ഉള്ളവരാണ്, അജ്ഞാനികളാണ്. അപ്പൊ കർമ്മകുശലതയോടെ കർമ്മം ചെയ്യാൻ അറിയണം, അസക്തനായിട്ട് കർമ്മം ചെയ്യണം. ഒരു സന്യാസി ഉണ്ടായിരുന്നു. സന്യാസി ആശ്രമത്തില് വാഴ കൃഷിയൊക്കെ ചെയ്യും. ചുമ്മാ ഇരിക്കാനൊന്നും ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് തർപ്പണം, പൂജ, പാഠമൊക്കെ കഴിഞ്ഞ് പിന്നെ വാഴ കൃഷിയാണ് ചെയ്യുന്നത്. നല്ല ആവേശത്തില് കൃഷി ചെയ്യാണ്, നല്ലതായിട്ട് വിളവും കിട്ടും. സ്വന്തം ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കും വാഴക്കുലകളൊക്കെ. ബാക്കിയൊക്കെ മറ്റുള്ളവരോട് കൊണ്ടുപോയിക്കൊള്ളാൻ പറയും, ദാനം ചെയ്യും. അങ്ങനെ ഒരു തവണ ഇതുപോലെ വാഴക്കുലയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വന്നു. നോക്കുമ്പോള് കൊലകളൊക്കെയും കളവ് പോയിരിക്കണു. അപ്പൊ വന്നവർക്കൊക്കെ വിഷമായി. എന്നാൽ സന്യാസിക്കോ ഒരു വിഷമവും ഇല്ല അല്ലെ, പരാതിയില്ല, ഒന്നുമില്ല. വീണ്ടും വീണ്ടും ആവേശത്തോടെ കൃഷി ചെയ്തു. ഒരു ലൗകികനോ ഇങ്ങനെയൊന്നും ഇതേ പ്രവൃത്തി ചെയ്യാൻ പറ്റില്ല. പിന്നെ ആശങ്കയോടെയാ പ്രവർത്തിക്കുക അല്ലെ. ഇനിയും ഇതുപോലെ കള്ളൻ വന്ന് കൊണ്ടുപോയാലോ എന്നൊക്കെ ആവും. പക്ഷെ സന്യാസിക്ക് യാതൊരു ആശങ്കയും ഇല്ല. പൂർവാധികം ഉത്സാഹത്തോടെ വീണ്ടും പ്രവർത്തനം ആരംഭിക്കുകയാണ്.
25 സക്താ കർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാദ് വിദ്വാംസ് തഥാ സക്തശ്ചികീർഷുർലോക സംഗ്രഹം. അറിവില്ലാത്തവർ ഫലാകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷെ അവർ ഫലത്തിൽ ആസക്തരാവാൻ പാടില്ല. ജ്ഞാനി, ഒരു അറിവുള്ള ആള് അജ്ഞാനി ആയ ഒരാൾക്ക് എത്ര പറഞ്ഞു കൊടുത്തിട്ടും ഒരു പ്രയോജനം ഉണ്ടാവില്ല. എന്നാലോ ഭഗവാനാണ് സർവത്ര എന്നറിയുന്ന ആ ജ്ഞാനി ഉണ്ടല്ലോ, ആ ഏത് കർമ്മമാണ് ചെയ്യുന്നതെങ്കിലും അത് ആസ്വദിച്ചുകൊണ്ടായിരിക്കും ചെയ്യാം. ഇത് കണ്ടിട്ട് അജ്ഞാനിക്ക് താല്പര്യമുണ്ടാക്കണ വിധത്തില് ഒപ്പം കർമ്മനിരതനാവുകയും വേണം. അങ്ങനെയാണ് ഒരു ജ്ഞാനി ചെയ്ത് കാണിക്കുക. ഇവിടെ ഭഗവാൻ അതാണ് ചെയ്തത്. സ്വയം മാതൃകയാക്കിക്കൊണ്ട് പ്രവൃത്തികൾ ചെയ്യാം. കർമ്മഫലാസക്തി അതൊന്നും ഇല്ലാതെ കർമ്മം ചെയ്യുക. ഫലം എന്ത് തന്നെ ആയാലും സ്വീകാര്യം ആണ്. അങ്ങനെ കർമ്മം ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. വേദൈശ്ച സർവൈരഹമേവ വേദ്യ. എല്ലാ വൈദിക ക്രിയകളുടെയും ലക്ഷ്യം എന്താണ്? എല്ലാം ഭഗവാനെ അറിയുക എന്നുള്ളതാണ് അല്ലെ? അപ്പോ ഭഗവാനെ വേണ്ടിയിട്ട് എല്ലാം, സ്വയം ഇന്ദ്രിയപൂർത്തിക്ക് വേണ്ടിയിട്ടല്ല, ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ പ്രവൃത്തികളും ചെയ്യണം. അത് തന്നെയാണ് കർമ്മയോഗം. അങ്ങനെ ദൃഢനിശ്ചയത്തോടെ പ്രവർത്തിക്കുന്ന ഒരാളാണ് നിശ്ചയാത്മിക ബുദ്ധിയുള്ള ഒരു കൃഷ്ണഭക്തൻ ആവുക. ഉപദേശം കൊണ്ട് ജനങ്ങളെ നേർവഴിക്ക് നയിക്കുന്നത് ആശയക്കുഴപ്പമുണ്ടാക്കും എന്നാണ് 26ാമത്തെ ശ്ലോകം പറയുന്നത്. ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഗിനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്ന് വിലക്കരുത്. ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. ഫലത്തിൽ ആസക്തിയുള്ളവരാണ് ലൗകികര്. ഏത് കർമ്മം, വിധിക്കപ്പെട്ട കർമ്മം ഏതാണെങ്കിലും ചെയ്യുന്നത് ഫലാസക്തിയോട് കൂടി തന്നെയാണ്. എന്നാൽ ജ്ഞാനികള് അവരുടെ ആ കർമ്മം ചെയ്യലിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കേണ്ട ആവശ്യമില്ല. അവരെ ഭക്തിഭാവനയോടെ കർമ്മം ചെയ്യാൻ ക്രമേണ പുരോഗമനത്തിന് വേണ്ടിയിട്ട് അവരെ പ്രാപ്തരാക്കുകയാണ് വേണ്ടത്, പറഞ്ഞ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് ജ്ഞാനികള്. അജ്ഞാനിക്ക് താല്പര്യമുണർത്തുന്ന തരത്തില് പ്രവർത്തിച്ചു കാണിക്കണം. കർമ്മഫല ആസക്തി ഒന്നും കൂടാതെ വേണം കർമ്മം ചെയ്യാൻ എന്ന് പ്രവർത്തിച്ചു കാണിച്ചു കൊടുക്കുക. സ്വയം മാതൃകയാക്കിക്കൊണ്ട് എല്ലാ പ്രവൃത്തികളും ചെയ്യുക. കർമ്മഫലാസക്തി ഉണ്ടാവരുത്. കർമ്മം ചെയ്തിട്ട് ഫലം എന്തായാലും കുഴപ്പമില്ല, അതുപോലെ ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള ആ ഒരു ഭാവത്തോടെ ആവരുത്. ഭഗവാനാൽ ചെയ്യപ്പെടുന്നു, എന്നെ കൊണ്ട് ഭഗവാൻ ചെയ്യിക്കുന്നു, അതുപോലെ ഞാൻ പ്രവർത്തിക്കുന്നു എന്ന് മാത്രമാണ് വിചാരിക്കാവൂ. ഒരു അജ്ഞാനിക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കുമ്പോൾ പോലും അതുപോലെ ചെയ്യാൻ സാധിക്കണില്ല പലപ്പോഴും. അതാണ് 27ാമത്തെ ശ്ലോകം പറയുന്നത്. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. ഇപ്പൊ കൃഷ്ണാവബോധമുള്ള ഒരാളും ഭൗതിക ചിന്താഗതിയുള്ള മറ്റൊരാളും ഒരേ നിലയിൽ ഒരേ രംഗത്ത് പ്രവർത്തിക്കുന്നതായിട്ട് തോന്നും. എന്നാൽ അവരുടെ നിലപാടുകൾ തമ്മില് വ്യത്യാസമുണ്ട് എപ്പോഴും. ഭൗതിക വിഷയങ്ങളിൽ തൽപരനായ മനുഷ്യന് താനാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ള മിഥ്യാഹംഭാവം ഉണ്ടായിരിക്കും. ശരീരയന്ത്രം, ആ ശരീരമാകുന്ന യന്ത്രം അല്ലേ, അത് പ്രകൃതി നിർമ്മിതമാണെന്നും ഭഗവാന്റെ മേൽനോട്ടത്തിലാണ് അത് പ്രവർത്തിക്കുന്നതെന്നും അജ്ഞാനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. മായ കൊണ്ട് മൂടിയിട്ടുള്ള ആത്മാവിനെ മറന്നിട്ട് ഞാനൊരു വ്യക്തി എന്ന് ഭ്രമിക്കുകയാണ്. അങ്ങനെ അഹങ്കാരിയായിട്ടുള്ള ഒരു കർത്താവായി മാറുകയാണ്. ശരിക്കും ഗുണങ്ങളാണ് ഒരാളെ കൊണ്ട് എല്ലാം ചെയ്യിക്കുന്നത്. ഒരു ഉദാഹരണം നമുക്ക് നോക്കുകയാണെങ്കിൽ, ഒരു നാടകം നടക്കുന്ന സ്ഥലമാണ് വിചാരിക്കുക. പല നിറങ്ങളിലുള്ള ലൈറ്റ് കാണാൻ സാധിക്കും.
ഇപ്പൊ ഒരു കുട്ടി അത് കാണുമ്പോൾ പറയാണ് എത്ര കളറിലുള്ള ലൈറ്റുകളാണ് എന്ന്. പക്ഷെ വലിയവർക്ക് അറിയാം അല്ലെ, വർണ്ണക്കടലാസ് അതിന്റെ പുറത്തേക്ക് ഇങ്ങനെ വിക്ഷേപിക്കുന്നതാണ് ആ നിറം കാണുന്നത്. കടലാസാണ് ആ നിറങ്ങളെ മാറ്റുന്നത് എന്ന് നമുക്ക് വലിയവർക്ക് മനസ്സിലാവും. അതുപോലെയാണ് ജീവചൈതന്യം ഒന്നാണ്. അത് ആ ഒരു ജീവചൈതന്യം സത്വമല്ല, രജസ്സല്ല, തമസല്ല, മായാഗുണങ്ങളാണ് മൂന്നായിട്ടുള്ളത് അല്ലെ. ഈ പ്രകൃതി ഗുണങ്ങളാണ് മൂന്നായിട്ടുള്ളത്. ജീവചൈതന്യം ഒരേ ഒന്നേ ഉള്ളൂ. ജീവചൈതന്യമാകുന്ന ആ വെളിച്ചത്തില് വർണ്ണക്കടലാസാകുന്ന ആ സത്വഗുണം അതില് തട്ടി വരുന്ന നിറമാവുമ്പോ ആ ആള് സാത്വികൻ എന്ന് പറയും അല്ലെ. പച്ച ലൈറ്റ് വരുമ്പോ, പച്ച കടലാസ് വെക്കുമ്പോ പച്ച ലൈറ്റ് വരുന്ന പോലെ സത്വഗുണം തിളങ്ങി നിൽക്കുമ്പോ, കൂടി നിൽക്കുമ്പോഴ് അയാള് സാത്വികൻ എന്നറിയപ്പെടുകയാണ് ചെയ്യണേ. അല്ലാതെ ജീവചൈതന്യം എന്ന് പറഞ്ഞാൽ അത് മൂന്നല്ല, അത് ഒന്നാണ്. മായാഗുണങ്ങള്, പ്രകൃതി ഗുണങ്ങളാണ് മൂന്ന് തരത്തില് പ്രവൃത്തി ചെയ്യിക്കുന്നത്. ആത്മസ്വരൂപമല്ല, ഗുണങ്ങളാണ് എല്ലാ കർമ്മവും ചെയ്യുന്നത് എന്ന് വീണ്ടും 28ാമത്തെ ശ്ലോകം പറയുന്നു. തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാന സജ്ജതേ. ആവരണം, ഈ ശരീരം എന്ന് പറയുന്നത് ആ ജീവചൈതന്യത്തിന്റെ ആവരണമാണ്. ആവരണത്തിനുള്ളില് ശുദ്ധ സത്വഗുണമായിട്ട് ആത്മാവിരിക്കുന്നുണ്ട്. പരമസത്യം ഗ്രഹിച്ച ഒരാള് ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായിട്ട് അറിയും. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കില്ല. ഞാൻ എന്ന് പറയണത് ജീവനാണ്. അഹം ബ്രഹ്മാസ്മി, ഞാൻ ഈ ശരീരമല്ല അല്ലെ, ഞാൻ ജീവനാണ്. നിരപേക്ഷ സത്യം അറിഞ്ഞവന് ഭൗതികതയുമായി ബന്ധപ്പെട്ടത് കൊണ്ട് ഉള്ള ആ അവസ്ഥയെ പറ്റിയിട്ട് നന്നായിട്ട് അറിയാം. കുഴപ്പം പിടിച്ചതാണ് അല്ലെ ആ ഭൗതികതയുമായിട്ട് ബന്ധപ്പെടുമ്പോഴ്. പരമദിവ്യോത്തമ പുരുഷന്റെ വിഭിന്ന അംശങ്ങളാണ് താനെന്നും തന്റെ സ്ഥാനം ഭൗതിക ലോകത്തിലായിരിക്കരുത് എന്നും അയാൾക്കറിയാം. സത്യത്തിനെ മനസ്സിലാക്കിയ ആൾക്കറിയാം. സച്ചിദാനന്ദ സ്വരൂപനായ ആ പരമപുരുഷന്റെ ഒരു അംശം എന്നതാണ് തന്റെ വ്യക്തിത്വം എന്നും, ഭൗതികമാണ് ജീവിതം എന്ന ഭാവനയിൽ താൻ എങ്ങനെയോ കുടുങ്ങിപ്പോയതാണ്, ഈ ഭൗതികതയില് എങ്ങനെയോ കുടുങ്ങിപ്പോയതാണ് എന്നൊക്കെ ആ സത്യം അറിഞ്ഞ ആൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ വിശുദ്ധ അവസ്ഥയിൽ എത്തിയിട്ട് അയാൾ വീണ്ടും വീണ്ടും ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനത്തില് നിരതനാവും. ആവരണം അതല്ല നമ്മള്, ആവരണത്തിനെ നമ്മളായിട്ട് കരുതുക, ഇത് ഞാൻ ചെയ്യണു എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാണ്. ആത്മാവിന്റെ വെളിച്ചം മറ്റൊരാൾക്ക് കാണാൻ സാധിക്കില്ല. സ്വയം ആ അവസ്ഥയിലെത്തിയിട്ട് സ്വയം അനുഭവിക്കാനേ സാധിക്കുള്ളൂ. തന്നിൽ വരണ അനുഭവങ്ങളെല്ലാം ഒരു സാക്ഷി രൂപത്തില് മനസ്സിലാക്കിക്കൊണ്ടിരിക്കാൻ പറ്റും. അപ്പൊ ഈ ലൈറ്റിന്റെ കേസ് എടുക്കുമ്പോ ഈ പച്ച ലൈറ്റ് പറയാണ് ഞാൻ പച്ച ലൈറ്റാണ് എന്ന്. അല്ല, പച്ച ലൈറ്റ് അല്ല അല്ലേ, ലൈറ്റ് ഒന്നേ ഉള്ളൂ. മായാവലയത്തിനെ മാത്രം ആണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് നമ്മളെ സ്വയം വിലയിരുത്താണ്. ഞാൻ സാത്വികനാണ്, അതല്ലെങ്കിൽ ഞാനൊരു കോപിഷ്ഠനാണ്, എനിക്ക് പെട്ടെന്ന് കോപം വരും. അങ്ങനെയൊക്കെ നമ്മൾ സ്വയം വിലയിരുത്തണത് പലപ്പോഴും നമ്മൾ ഓരോരുത്തരിലും കണ്ടിട്ടുണ്ട് അല്ലെ. പക്ഷെ ഞാൻ ആരാണ്? ഞാൻ സച്ചിദാനന്ദ പരബ്രഹ്മത്തിന്റെ ആ അംശമാണ്. അത് എപ്പോഴും കരുത്. ജ്ഞാനിയുടെ മാനസിക തലം അത് ആർക്കും അറിയാൻ സാധിക്കില്ല എന്നാണ് 29ാമത്തെ ശ്ലോകം. പ്രകൃതേർ ഗുണസമ്മൂഢ സജ്ജന്തേ ഗുണകർമ്മസു താന കൃഷ്ണവിദോ മന്ദാൻ കൃഷ്ണവിന്ന വിജാലയേത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. തന്മൂലം അവയിൽ ആസക്തരാവുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കരുത്. അവരുടെ അറിവില്ലായ്മയാണ്. അജ്ഞത എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസ് അല്ല അല്ലേ. നമ്മള് അറിവ് ഉണ്ടാക്കാൻ ശ്രമിക്കണം. ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ പഠിക്കണം.
അപ്പൊ അറിവില്ലായ്മ കൊണ്ട് അധമ പ്രവൃത്തികളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ചിലരുണ്ട്. അവരെ അറിവുള്ള ജ്ഞാനികള് വിക്ഷുബ്ധരാക്കരുത് എന്നാണ്. അജ്ഞന്മാരാണ് ഈ വിചാരിക്കുന്നത് ഈ ആവരണം, ഈ ശരീരം ആണ് ഞാൻ എന്ന് കരുതുന്നത്. അപ്പോ അവര് ഈ ശാരീരിക ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചുറ്റുമുള്ളവരെയൊക്കെ ബന്ധുത്വമായിട്ട് അംഗീകരിക്കുന്നത്. ആത്മസാക്ഷാത്കാരം അത് അവർക്ക് ഒരു കെട്ടുകഥയായിട്ട് നിലനിൽക്കാണ്. അതുകൊണ്ട് അവർക്ക് അതിലൊന്നും താല്പര്യം ഒട്ടും ഉണ്ടാവില്ല. ഈ ഭൗതിക സുഖങ്ങള്, ക്ഷണികങ്ങളായിട്ടുള്ള സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കും. അപ്പോ ഈ കൃഷ്ണാവബോധ ഭരിതമായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടാൻ അവരെ പ്രേരിപ്പിക്കാനാണ് ഭഗവാനെ പോലെയുള്ള ഭഗവാൻ ഇവിടെ അവതരിച്ചത്. അപ്പോ മനുഷ്യവർഗത്തിന് അത്യാവശ്യമാണ് ഈ കൃഷ്ണാവബോധ പ്രവർത്തനം എന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ നിരാശീർനിർമ്മമോ ഭൂത്വാ യുധ്യസ്വ വിഗതജ്വര. അതുകൊണ്ടല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. ഭഗവാനെ കുറിച്ചിട്ട് പൂർണ്ണ ജ്ഞാനം എങ്ങനെയാ ലഭിക്കുക? ഭഗവാനെ കുറിച്ച് കേൾക്കണം അല്ലെ, സത്സംഗത്തിൽ പോണം, അതുപോലെ ഗുരുനാഥന്റെ അടുത്തുനിന്ന് കേൾക്കണം, നമ്മുടെ ശാസ്ത്ര ഭഗവത്ഗീത, ഭാഗവതം ഇതൊക്കെ പഠിക്കണം. അങ്ങനെയുള്ള അനവധി പുസ്തകങ്ങൾ നമുക്കുണ്ട്. അതൊക്കെ അധ്യയനം ചെയ്യണം, സ്വാധ്യായം ചെയ്യുക, മനനം ചെയ്യുക. ഇതൊക്കെ നിരന്തരം നമ്മുടെ അവസാനം വരയ്ക്കും നമ്മൾ അത് ചെയ്യണം. കുറച്ച് 2-4 ദിവസം പഠിച്ചത് കൊണ്ടായില്ല. ഭഗവത്ഗീതയുടെ ഉദ്ദേശം മുഴുവനും തന്നെ ഈ ശ്ലോകത്തില് സ്പഷ്ടമാവും. തന്റെ കർത്തവ്യം നിറവേറ്റാൻ വേണ്ടിയിട്ട് ഒരാൾ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഇരിക്കാനാണ് ഭഗവാൻ നിർദ്ദേശിക്കുന്നത്. ഇപ്പൊ പട്ടാള ചിട്ടയിൽ എന്ന പോലെ ഇങ്ങനെ ഒരു നിബന്ധന അനുസരിക്കാനൊക്കെ പ്രയാസമുണ്ട്. എന്നാലും ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സ്വന്തം ചുമതലകളൊക്കെ നിറവേറ്റാം. അപ്പൊ ജീവാത്മാവിന്റെ മൂലസ്വരൂപമാണ് അല്ലെ ആശ്രിതത്വം. ഭഗവാനെ ആശ്രയിക്കാതെ നമുക്ക് നിലനിൽപ്പില്ല. ഭഗവാന്റെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങുക എന്നുള്ളതാണ് നമ്മുടെ മൂലസ്വരൂപം. അപ്പൊ ജീവാത്മാവിനും പുരുഷനുമായിട്ടുള്ള ആ ഒരു കോപ്പറേഷൻ അത് വിട്ടിട്ട് സ്വതന്ത്രനായി നിന്നാല് ഒരിക്കലും സന്തോഷം ഉണ്ടാവില്ല, ക്ലേശം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഭഗവത് പ്രീതിക്കായിട്ട് നമ്മള് മറ്റുള്ള സുഖങ്ങളൊക്കെ ത്യജിക്കാൻ തയ്യാറാവണം. അതേസമയം ഉടമസ്ഥാവകാശം ഒന്നിലും, നമ്മുടെ ചുറ്റുമുള്ള ഒന്നിലും ഉടമസ്ഥാവകാശം ഉന്നയിക്കാതെ തനിക്ക് വിധിച്ച കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യും വേണം. ഇപ്പൊ ഒരു കാഷ്യർ, പ്രഭുപാദ് പറയുന്ന ഒരു എക്സാമ്പിൾ നോക്കാം. കാഷ്യർ ഒരു യജമാനന് വേണ്ടി ലക്ഷക്കണക്കിന് നാണയങ്ങൾ എണ്ണും. എങ്കിലും ഒരു ചില്ലി പോലും തൻ്റേത് ആണെന്ന് അവകാശപ്പെടില്ല. അതുപോലെ തന്നെ ഈ ലോകത്തിലുള്ളതൊന്നും ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഒന്നും അല്ല, എല്ലാം ഭഗവാന്റേത് മാത്രമാണ് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. 31 യേ മേ മതമിതം നിത്യമനുതിഷ്ഠന്തി മാനവ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്യന്തേ തേപി കർമ്മഭി. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. വൈദിക ജ്ഞാനത്തിന്റെ ഒക്കെ സാരസത്ത അത് ഭഗവാന്റെ കൽപ്പനയാണ്. അതൊക്കെ ശാശ്വത സത്യമായിട്ടുള്ളതുമാണ്. അതിനൊരു അപ്പീലില്ല. വേദങ്ങള് അത് ശാശ്വതങ്ങളാണ്. അതുപോലെ കൃഷ്ണാവബോധം എന്നുള്ള സത്യം അതും ശാശ്വതമാണ്. ഭഗവാന്റെ ഈ ആജ്ഞകളൊക്കെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അല്ലെ, അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് നമുക്കും കൂടെ വേണ്ടിയിട്ടാണ്. ആ ആജ്ഞകളൊക്കെ അസൂയാലേശം വിശ്വാസപൂർവം അതൊക്കെ സ്വീകരിക്കണം, നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അങ്ങനെ വന്നാൽ നമുക്ക് ക്ലേശങ്ങൾ ഉണ്ടാവില്ല, ശാന്തി ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. ജയപരാജയങ്ങളിലെ ഉത്കണ്ഠ കൂടാതെയും ആശ കൈവിടാതെയും നിർവ്യാജം പ്രവർത്തിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും
പവിത്രമായിട്ടുള്ള ആ കൃഷ്ണാവബോധത്തിന്റെ ഉന്നതിയിലേക്ക് അയാള് ഉയർത്തപ്പെടും. 32 യേ ദ്വേദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിദ്ധി നഷ്ടാന ചേതസ. ഭഗവാന്റെ ഉപദേശം അനുസരിച്ചിട്ട് ആഗ്രഹങ്ങളില്ലാതെ നിസ്വാർത്ഥരായിട്ട് ജീവിച്ചാല് ശാന്തി ഉണ്ടാവും. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അസ്വസ്ഥ മനസ്സിന് ഉടമകളായിട്ടുള്ള ഒരാളാണെങ്കിൽ വീട്ടിലായാലും നാട്ടിലായാലും എവിടെയും ക്ഷോഭിച്ചോണ്ടിരിക്കും അല്ലെ. അചേതസ്സുകളാണ് അവര്. കൃഷ്ണാവബോധവാനാകാതിരിക്കുന്നാല് ഉള്ള അപാകതയാണ് ഇവിടെയൊക്കെ ചൂണ്ടിക്കാണിക്കണത്. ഒരു ഉയർന്ന ഭരണാധികാരിയുടെ ആജ്ഞ ലംഘിക്കുമ്പോൾ നമുക്ക് അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതുപോലെയാണ് ഭഗവാന്റെ ആജ്ഞ ലംഘിച്ചവര് തീർച്ചയായിട്ടും ശിക്ഷാർഹരാണ്. അപ്പോ അനുസരണ കെട്ട അങ്ങനത്തെ ആൾക്കാര് എത്ര വലിയവനായാലും ഹൃദയശൂന്യത കൊണ്ട് ഈ ആത്മാവിനെ കുറിച്ചോ പരബ്രഹ്മത്തിനെ കുറിച്ചോ പരമാത്മാവിനെ കുറിച്ചോ അല്ലെ ഭഗവാന്റെ ആ സ്ഥാനം അതൊന്നും അറിയാത്തവരാണ്. അതുകൊണ്ട് അവർക്ക് ജീവിത പരിപൂർണതയെ പറ്റിയിട്ടും അറിയാൻ സാധിക്കില്ല. 33 സദൃശം ചേഷ്ടദേശസ്യ പ്രകൃതി ജ്ഞാനവാനഭി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. ഈ ഭൂമിയിൽ ജനിക്കുന്നവരൊക്കെ മായയുടെ വലയിലാണ്. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം? കൃഷ്ണാവബോധത്തിന്റെ ആ അതീന്ദ്രിയ തലത്തിലെത്തി സ്ഥിതി ചെയ്യുന്നവർക്ക് ആർക്കും പ്രകൃതി ഗുണങ്ങളുടെ സ്വാധീന ശക്തിയിൽ നിന്ന് മോചിതരാവാൻ സാധിക്കില്ല. അവർക്കൊഴികെ ആ കൃഷ്ണാവബോധത്തില് പ്രവർത്തിക്കുന്നവർക്ക് ഒഴികെ ബാക്കി ആർക്കും മോചിതരാവാൻ സാധ്യമല്ല ഈ മായയിൽ നിന്ന്, പ്രകൃതി ഗുണങ്ങളുടെ സ്വാധീന ശക്തിയിൽ നിന്ന് എന്ന് ആണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭൗതിക തലത്തിൽ എത്ര അറിവുള്ള ആളായിക്കോട്ടെ സൈദ്ധാന്തിക ജ്ഞാനം കൊണ്ടോ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർതിരിച്ചറിയാൻ കഴിയുന്നത് കൊണ്ടോ ഒന്നും മായയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തനാവാൻ പറ്റില്ല. വിജ്ഞാനപരമായിട്ട് എത്ര പുരോഗമിച്ചവരായാലും അതങ്ങനെ തന്നെയാണ്. സ്വന്തം സ്ഥിതിയിൽ നിന്നിട്ട് ഉത്തമമായിട്ടുള്ള പരിശീലനം വഴി കൃഷ്ണാവബോധം നേടാൻ ശ്രമിക്കണം ആദ്യം. അങ്ങനെ ചെയ്താല് ഈ കൃഷ്ണന്റെ മായാവലയത്തില് മായയിൽ നിന്ന് മോചനം നേടാം. ഭഗവാനെ ആശ്രയിച്ചാൽ, ഭഗവാന്റെ പാദങ്ങള് ശരണം പ്രാപിച്ചാല് നമുക്ക് മായയെ ജയിക്കാം. 34 ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷോ വ്യവസ്ഥിതോ തയോർനവശമാഗച്ഛേത് തൗ ഹ്യസ്യ പരിപന്ഥിനൗ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങ് തടികളാണവ. ഇന്ദ്രിയ വിഷയങ്ങളോട് ആസക്തി, അതല്ലെങ്കിൽ ഒട്ടും ആസക്തി ഇല്ലാതിരിക്കുക, അതിനൊക്കെ ചില നിയന്ത്രണങ്ങളുണ്ട്, തത്വങ്ങളുണ്ട്. എന്താണ്? എല്ലാ ഇന്ദ്രിയങ്ങളെയും വെറുതെ ഇരുത്താൻ പറ്റില്ല. അതിനെയൊക്കെ ഭഗവതോന്മുഖമാക്കുക. എല്ലാ ഇന്ദ്രിയങ്ങളിലൂടെയും ഭഗവാന് ആനന്ദം, ഭഗവാന്റെ പ്രസന്നതയ്ക്കായിക്കൊണ്ട് പ്രവർത്തനങ്ങൾ ചെയ്യിക്കുക. അങ്ങനെ ഒരാള് ഈ ഇന്ദ്രിയങ്ങളുടെ അധീനത്തിലാവാൻ പാടില്ല. ഇന്ദ്രിയങ്ങള് നമ്മുടെ അധീനതയിലാവണം. ഗോദാസരാവരുത് നമ്മള്, ഗോസ്വാമിമാരാവണം അല്ലെ. ഗോ എന്ന് പറഞ്ഞ ഇന്ദ്രിയങ്ങള്, അപ്പൊ ഗോസ്വാമി എന്ന് പറഞ്ഞ ഇന്ദ്രിയങ്ങളെ ജയിച്ച ആള്. ഗോദാസനോ ഇന്ദ്രിയങ്ങളുടെ ദാസനാണ്. അങ്ങനെ ഗോദാസനല്ല നമ്മൾ ആവേണ്ടത്, നമ്മൾ ഗോസ്വാമി ആവാനാണ് ശ്രമിക്കേണ്ടത്. ആത്മസാക്ഷാത്കാരത്തിന് വിലങ്ങ് തടിയാണ് ഈ വിഷയ ചിന്തകളൊക്കെ.
അപ്പൊ അതിനെയൊക്കെ നമ്മൾ ഒഴിവാക്കണം. ഇന്ദ്രിയ അനുഭവങ്ങളെല്ലാം ഇഷ്ടമാവാം അനിഷ്ടമാവാം, അതൊക്കെ ജനിപ്പിക്കുന്നതാണ് ഇവിടെ ഈ ഓരോരുത്തരുടെ കർമ്മവാസനകള് അനുസരിച്ച് ഉണ്ടാവുന്നതാണ്. ഇതിനെ മാറ്റാൻ സാധിക്കില്ല. സമീപനത്തിൽ നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കും. നമ്മുടെ ആ ജീവിതത്തിനോടുള്ള കാഴ്ചപ്പാട് നമ്മള് മാറ്റണം. ജ്ഞാന സമ്പാദനത്തിലൂടെ നമുക്ക് അതില് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഇപ്പൊ കൃഷ്ണാവബോധത്തോട് ആസക്തി അല്ലെങ്കിൽ ഭഗവാനോട് ആസക്തി, പ്രേമപൂർവമായ ഭഗവത് സേവനം ചെയ്യാൻ താല്പര്യം ഉണ്ടാവുക, അത് ഏത് വിധമുള്ള വൈഷയിക പ്രവർത്തനങ്ങളിൽ നിന്നും ഒരാളെ മുക്തനാക്കും. വിഷയത്തിന്റെ പിന്നാലെ, ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ പോകില്ല. പിന്നെ അങ്ങനെ ഭഗവാനോട് ആസക്തി വരണം. അപ്പൊ ഇന്ദ്രിയ ആസക്തി താനെ കുറയും. ജീവിതത്തിന്റെ ഏതവസ്ഥയിലും കൃഷ്ണാവബോധത്തിൽ നിന്ന് അകലാൻ ആരും ശ്രമിക്കരുത്. കൃഷ്ണാവബോധത്തിന്റെ ഉന്നത തലം പൂകലാണ് എല്ലാത്തരം വിഷയവിരക്തിയുടെയും ഉദ്ദേശം. ഈ ഇന്ദ്രിയ വിഷയങ്ങളോട് ഒക്കെ വിരക്തി ഉണ്ടായി കഴിഞ്ഞാല് അതിന്റെ ഉദ്ദേശം തന്നെ എന്താണ്? നമുക്ക് ഭഗവാനെ അറിയണം, അല്ലേ? ഭഗവത് പ്രാപ്തി ഉണ്ടാവണം. കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണതയിലേക്ക് നമ്മൾ ഉയരണം. ഇതിനാണ് ഈ 35-ാമത്തെ ശ്ലോകം. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമ്മ സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. തെറ്റോടുകൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ചുമതലകൾ നിറവേറ്റുകയാണ് അന്യരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ്. എപ്പോഴും സ്വധർമ്മം ചെയ്യണം. അതല്ലാതെ അത് കുറച്ച് തെറ്റുകുറ്റം വന്നാലും കുഴപ്പമില്ല. അന്യരുടെ കർത്തവ്യങ്ങള് വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും എന്ന് വെച്ചാൽ അതിനേക്കാളും നല്ലത് കുറച്ചൊക്കെ കുറവുകൾ ഉണ്ടെങ്കിലും നമ്മുടെ സ്വന്തം ചുമതലകള് നിർവഹിക്കുന്നതാണ്. അന്യർക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിർവഹിക്കല്ല, സ്വകർത്തവ്യങ്ങള് പൂർണ്ണമായ കൃഷ്ണാവബോധത്തോടെ ചെയ്യുകയാണ് ഒരാൾ ചെയ്യേണ്ടത്. മുപ്പത്താറാമത്തെ ശ്ലോകം അർജുനൻ പറയാണ്. അർജുന ഉവാച അഥ കേന പ്രയുക്തോയം പാപം ചരതി പുരുഷ അനിച്ഛന്നഭിവാഷ്ണേയ ബലാധിപ നിയോജിത. അർജുനൻ പറഞ്ഞു, വാഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്കിഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? സ്വന്തം ഇഷ്ടം അല്ലാതെ തന്നെ ചില സമയത്ത് പാപം ചെയ്യാൻ നമ്മൾ നിർബന്ധിതരാവും. അതെന്തുകൊണ്ടാണ് കൃഷ്ണ എന്ന് ചോദിക്കാണ്. അപ്പൊ ജീവാത്മാവ് കൃഷ്ണന്റെ അംശം എന്നുള്ള നിലയില് മൗലികമായിട്ട് ആത്മീയമാണ്, ശുദ്ധാണ്, അല്ലെ? അങ്ങനെ പാപം ചെയ്യാനൊന്നും സാധ്യതയില്ല. മാലിന്യങ്ങളിൽ നിന്നൊക്കെ മുക്തനാണ്. അപ്പോ സ്വാഭാവികമായിട്ട് ഭൗതിക പ്രപഞ്ചത്തിലെ പാപങ്ങളൊന്നും ബാധിക്കില്ല. പക്ഷെ പ്രകൃതിയോടുള്ള സമ്പർക്കം മൂലം ജീവസത്ത യാതൊരു മടിയില്ലാതെ പല പല പാപങ്ങളും ചെയ്തു പോവാണ്. ആഗ്രഹമൊന്നും ഉണ്ടായിട്ടായിരിക്കില്ല പലപ്പോഴും. അതിനെന്താണ് കാരണം എന്ന് അർജുനൻ ചോദിക്കുകയാണ്. അപ്പോ അടുത്ത ശ്ലോകത്തില് ആ കാരണം ഭഗവാൻ വിവരിക്കുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. എന്താണ് കാരണം? നമ്മൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും പാപം ചെയ്യാൻ നമ്മൾ പ്രേരിതരാകുന്നത് എന്തുകൊണ്ടാണ്? രജോ ഗുണവുമായിട്ടുള്ള സമ്പർക്കത്താല് ഉണ്ടായത്. രജോ ഗുണങ്ങൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവും. നമ്മൾ പറഞ്ഞു, ആഗ്രഹം സാധിച്ചില്ലെങ്കിൽ കാമം ക്രോധമായി മാറും. ക്രോധം സമ്മോഹത്തിനിടയെ വരുത്തും, അല്ലെ? സമ്മോഹ സ്മൃതി വിഭ്രമം ഉണ്ടാവും. സ്മൃതിഭ്രംശാൽ ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി എന്നും നമ്മൾ പഠിച്ചു 2-ാം അധ്യായത്തില്. അപ്പൊ പിന്നീട് ക്രോധമായി തീരുന്നതുമായിട്ടുള്ള ആ കാമമാണ്
ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നത്. ഇഷ്ടമില്ലെങ്കിൽ പോലും പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. ഒരു ജീവസത്ത ഭൗതിക സൃഷ്ടിയുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ രജോ ഗുണവുമായിട്ടുള്ള സമ്പർക്കം ഉണ്ടാവും. അതിന്റെ ഫലമായിട്ട് ശാശ്വതമായിട്ടുള്ള ആ കൃഷ്ണപ്രേമം ഉണ്ടല്ലോ, അത് കാമമായിട്ട് മാറും. അങ്ങനെ പാല് പുളിരസത്തിന്റെ സമ്പർക്കത്താല് തൈരായിട്ട് മാറുന്നത് പോലെ ആ കൃഷ്ണപ്രേമം ഉണ്ടല്ലോ, അത് കാമമായിട്ട് മാറുകയാണ്. പൂർത്തീകരിക്കാനാവാത്ത കാമം ക്രോധമായിട്ടും, ക്രോധം പിന്നെ മിഥ്യയായിട്ടും മാറുന്നു. ഈ മായയില് ഭൗതിക സൃഷ്ടി നിലനിൽക്കുന്നുണ്ട്. കാമമാണ് ശുദ്ധ ജീവാത്മാക്കളെ ഈ ഭൗതിക ലോകത്തില് വീണ്ടും വീണ്ടും കൊണ്ടിടുന്നത്, ബന്ധനസ്ഥരാക്കുന്നത്. അവർക്ക് ഇവിടുന്ന് ഭൗതികതയിൽ നിന്ന് മോചനം സാധ്യമല്ലാതെ ആക്കുന്നത്. ഇത് തന്നെയാണ് ആത്മാവിന്റെ ഏറ്റവും വലിയ ശത്രു. ഏറ്റവും വലിയ ശത്രു ആരാണ്? ജീവാത്മാവിന്റെ കാമമാണ്. ഇനി അത് എവിടെയാണ്, എങ്ങനെയാണ് എന്ന് പറയാണ്. ധൂമേനാവ്രിയദേവന്യർയഥാദർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭസ്ഥതാ തേനേദമാവൃതം. പുക തീയിനെ എന്ന പോലെയും, പൊടി കണ്ണാടി എന്ന പോലെയും, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. പലർക്കും പല വിധത്തിലായിരിക്കും ആ കാമെന്നുള്ള ആ കവറിന്റെ കട്ടി. കുറച്ച് ചിലവർക്ക് ലൈറ്റ് ആയിട്ടായിരിക്കും, ചിലവർക്കോ സ്ട്രോങ് ആയിട്ടായിരിക്കും മൂടിപ്പോയിട്ടുള്ളത്. അപ്പൊ എന്തുപോലെ പുക തീയിനെ മൂടും അല്ലെ, അതുപോലെ പൊടി പിടിച്ച കണ്ണാടിയെ പൊടി മൂടുന്നത് പോലെ, അതുപോലെ ഗർഭാശയത്തിലുള്ള ഭ്രൂണത്തിന് ആ ഗർഭാശയ ഭിത്തി മൂടി കളയണു, മൂടുന്നു. അതുപോലെ ജീവാത്മാവിനെ വ്യത്യസ്തമായിട്ടുള്ള അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുകയാണ്. ജീവാത്മാവിന്റെ വിശുദ്ധമായിട്ടുള്ള അവബോധത്തിനെ മൂടി വെക്കുന്നതിന് 3 തലത്തിലുള്ള ആവരണങ്ങൾ ഉണ്ട് എന്നാണ്. പുക തീയിനെ എന്ന പോലെ, പൊടി കണ്ണാടിയെ എന്ന പോലെ, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ മൂടുന്ന ഈ ആവരണം കാമമാണ്. ഇവ പല തരത്തില് പ്രകടമാവും. അതിനെ പുകയോട് ഉപമിക്കുമ്പോൾ അതിലൂടെ ജീവസ്ഫുലിംഗത്തിന്റെ തീയ് തെല്ല് കാണാൻ കഴിയുമെന്ന് സൂചിപ്പിക്കുന്നു. ഒരു ജീവസത്ത അല്പം മാത്രം കൃഷ്ണാവബോധം വെളിപ്പെടുത്തുകയാണെങ്കിൽ അയാളെ പുക മൂടിയ തീയോട് ഉപമിക്കാൻ പറ്റും. പുകയുള്ള സ്ഥലത്ത് തീയുണ്ട് എന്നിരിക്കലും അത് തുടക്കത്തിൽ തെളിഞ്ഞു കാണാൻ സാധിക്കില്ല. കൃഷ്ണാവബോധത്തിന്റെ ആരംഭഘട്ടത്തെ പോലെയാണ് അത്. കണ്ണാടിയിലെ പൊടി സൂചിപ്പിക്കുന്നത് ആധ്യാത്മിക ചര്യകളാല് മനസ്സാകുന്ന കണ്ണാടിയെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ്. അതിനുള്ള ഉത്തമമായ ഉപാധി എന്താണ്? ഭഗവൻ നാമോച്ചാരണാണ് അല്ലെ. ഭഗവാന്റെ നാമം ജപിക്കുക. എത്ര ജപിക്കാൻ പറ്റുമോ അത്രയും നമ്മുടെ ആ കണ്ണാടി ശുദ്ധീകരിക്കണ പോലെ നമ്മുടെ മനസ്സ് ഏറ്റവും ക്ലിയർ ആയി കിട്ടും. ഗർഭാശയത്താൽ ആവൃതമായിരിക്കുന്ന ഭ്രൂണം നിസ്സഹായ അവസ്ഥേനെയാണ് കാണിക്കുന്നത്. ഗർഭസ്ഥ ശിശുവിന് ഇളകാൻ പോലും ആവാത്ത നിലയാണ്. അത്തരം ജീവിതം വൃക്ഷങ്ങളുടേതിന് സമമാണ്. വൃക്ഷങ്ങളും ജീവസത്തകൾ തന്നെയാണ്. അതിരറ്റ കാമ പ്രകടനം മൂലം അവ മിക്കവാറും പ്രജ്ഞാശൂന്യരായി അങ്ങനെ ഒരവസ്ഥയിലാക്കപ്പെട്ടതാണ്. ഒരു കഴിഞ്ഞ മുൻജന്മ കർമ്മ ഫലമായിട്ടാണ് അങ്ങനെ അചരമായിട്ട് നിൽക്കേണ്ടി വന്നത് അല്ലേ. അപ്പോ പൊടി മൂടിയ കണ്ണാടി പക്ഷി മൃഗാദികളോടും പുകയ്ക്കുള്ളിലെ തീയ് മനുഷ്യരോടുമാണ് ഉപമിച്ചിരിക്കുന്നത്. മനുഷ്യരൂപം എടുത്താല് ജീവന് തെല്ലൊരു കൃഷ്ണാവബോധം വീണ്ടും കിട്ടിയേക്കാം. പിന്നീട് വികാസം പ്രാപിച്ചാല് ആധ്യാത്മിക ജീവിതത്തിന്റെ സ്ഫുലിംഗങ്ങള് ആ രൂപത്തിൽ ജ്വലിപ്പിക്കാനും കഴിയും. മനുഷ്യ ശരീരം കിട്ടിക്കഴിഞ്ഞാല് നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ദൈവികതയെ പ്രബലമാക്കി കൊണ്ടുവരാൻ സാധിക്കും. ഇതിന് നമ്മൾ ശ്രമിക്കണം. തീയുടെ ചുറ്റുമുള്ള പുകമറയെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ആളി കത്തിക്കാൻ സാധിക്കും. ജീവന് ഭൗതികത്വത്തിന്റെ കെട്ടഴിഞ്ഞു കിട്ടാൻ അവസരം നൽകുന്ന ഒന്നാണ് മനുഷ്യജന്മം.
മനുഷ്യന് മികവുറ്റ മാർഗദർശിയുടെ സഹായത്താൽ കൃഷ്ണാവബോധത്തിൽ പരിശീലനം നേടി കാമമാകുന്ന ശത്രുവിനെ തോൽപ്പിക്കാൻ സാധിക്കും. അപ്പോ ഒരു പ്രാമാണികനായിട്ടുള്ള ഒരു ഗുരുവിന്റെ കീഴിൽ നമ്മൾ ശിഷ്യത്വം സ്വീകരിക്കണം. അങ്ങനെ നമുക്ക് ആ ഗുരു നിർദ്ദേശം തരും. അങ്ങനെ ആ ഗുരുവിന്റെ സഹായത്താല് നമുക്ക് കൃഷ്ണാവബോധത്തിൽ പരിശീലനം നേടിയിട്ട് മാത്രമേ ഈ കാമമാകുന്ന ശത്രുവിനെ തോൽപ്പിക്കാൻ സാധിക്കുള്ളൂ. 39 ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പൂരേണാനലേന ച. ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവാത്തതും തീ പോലെ ആളിക്കത്തുന്നതും തന്റെ നിത്യശത്രുവുമായ കാമത്താൽ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. തീയ് കൊടുക്കും തോറും ഇങ്ങനെ ആളി കത്തുന്നതാണ് അല്ലേ തീയ്. അതേപോലെ ആ കാമം ഇങ്ങനെ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. വിവേകശാലിയായിട്ടുള്ള ആ ജീവാത്മാക്കളുടെ ആ വിശുദ്ധമായിട്ടുള്ള ആ പ്രജ്ഞയുണ്ടല്ലോ, അവബോധം, അതിനെ ആവരണം ചെയ്യപ്പെടുകയാണ്. അത് കൂടുതൽ സ്ട്രോങ് ആയിട്ട് ആവരണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കത്തിക്കൊണ്ടിരിക്കുന്ന തീയില് വീണ്ടും എണ്ണ ഒഴിച്ചാൽ തീ കെടുത്താനാവാത്തതുപോലെ ഇന്ദ്രിയ ഭോഗങ്ങൾ വർദ്ധിപ്പിച്ചതുകൊണ്ട് കാമത്തെയും ശമിപ്പിക്കാൻ കഴിയില്ല എന്നാണ് മനുസ്മൃതി പറയുന്നത്. ഓരോ ആഗ്രഹങ്ങളില് ചിന്ത വരുമ്പോ അത് തന്നെ ശ്രദ്ധിച്ചിരിക്കുമ്പോ ആ ആഗ്രഹം കൂടി വരികയാണ് ചെയ്യണത് അല്ലെ. ആസക്തി വർദ്ധിച്ചു വരും. അത് പിന്നെ നടക്കാതാവുമ്പോൾ ആ ക്രോധമായിട്ട് മാറും. അങ്ങനെ നമുക്ക് സത്യനാശം സംഭവിക്കുകയാണ് ചെയ്യണത്. അപ്പോ ഈ പ്രപഞ്ചത്തിലെ സർവ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് ആണ് ഈ ലൈംഗിക ഭോഗം. അതുകൊണ്ട് ഈ ലോകത്തെ മൈഥുന്യാകാരം എന്നാണ് പറയുക. ലൈംഗിക ജീവിതത്തിന്റെ ചങ്ങല എന്നാണ് ഇതിന്റെ അർത്ഥം. സാധാരണ കുറ്റവാളികളെ ഇരുമ്പഴികൾക്കുള്ളിലാണ് പാർപ്പിക്കുക. ഭഗവത് നിയമങ്ങളെ അനുസരിക്കാത്ത കുറ്റവാളികളെ ലൈംഗികതയാൽ ബന്ധനസ്ഥരാക്കുകയാണ് ചെയ്യണേ. ഇന്ദ്രിയ സുഖപൂർത്തിയെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഭൗതിക സംസ്കാരത്തിന്റെ മുന്നേറ്റം ജീവന്റെ ഭൗതികതയിലെ സ്ഥിതിയുടെ ദൈർഘ്യം കൂട്ടാനാണ് ഉതകുന്നത്. അതുകൊണ്ട് ജീവനെ ഭൗതിക പ്രപഞ്ചത്തിൽ തളച്ചു നിർത്തുന്ന അജ്ഞാനത്തിന്റെ പ്രതീകമാണ് കാമം. ഇന്ദ്രിയ സുഖഭോഗത്തിൽ ഒരാൾക്ക് നിമിഷ നേരത്തേക്കൊക്കെ സന്തോഷം ലഭിച്ചേക്കാം. പക്ഷെ വാസ്തവത്തില് ആ സന്തോഷ അനുഭവം ഉണ്ടല്ലോ, അത് അയാളുടെ പരമശത്രുവാണ്. അപ്പൊ അതിനെ ആ ക്ഷണികങ്ങളായ സന്തോഷങ്ങളെയൊക്കെ ഉപേക്ഷിക്കാൻ ഒരു ജ്ഞാനി തയ്യാറാവും. 40ാമത്തെ ശ്ലോകം. ഇന്ദ്രിയാണി മനോബുദ്ധിരസ്യാധിഷ്ഠാനമുച്യതേ ഏതൈർവിമോഹയേത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. അപ്പൊ തന്ത്രപ്രധാനമായിട്ടുള്ള ഭാഗങ്ങളിലാണ് ഈ ശത്രു നിലയുറപ്പിച്ചിരിക്കുന്നത്. അതാണ് ഇവിടെ പറയണത്. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. ഓ, സ്ട്രാറ്റജിക് ലൊക്കേഷൻസിലാണ് അല്ലേ ശത്രു നിലകൊള്ളുക യുദ്ധരംഗത്ത്. അതുപോലെയാണ് ഇവിടെ ആ തന്ത്രപ്രധാനമായ ഭാഗങ്ങളിലാണ് ഈ കാമം എന്നുള്ള ശത്രു നിലകൊള്ളുന്നത്. എന്താണ്? ഇന്ദ്രിയങ്ങളില്, മനസ്സില്, ബുദ്ധിയില്, ഇതിലൊക്കെയാണ് ഈ കാമം ചെന്ന് കൂടുന്നത്. അങ്ങനെ യഥാർത്ഥ ജ്ഞാനത്തിനെ ആവരണം ചെയ്തിട്ട് ഈ ജീവസത്തയ്ക്ക് എന്താ ചെയ്യണ്ടേ അറിയില്ല, സംഭ്രമത്തിലാവണു. അപ്പൊ ഇവിടെ ഒരു പിക്ചർ കാണിച്ചിരിക്കുന്നത് നമ്മൾ മുമ്പും കണ്ടതാണ്. ഇപ്പോ സെൻസസ് ഇന്ദ്രിയങ്ങള് 5 ഇന്ദ്രിയങ്ങൾ ഇവിടെ കാണിച്ചിരിക്കുന്നു കുതിരകളായിട്ട്. അതിനെ നിയന്ത്രിക്കുന്ന ആ കടിഞ്ഞാൺ ഉണ്ടല്ലോ, അത് മനസ്സാണ്. മനസ്സാകുന്ന കടിഞ്ഞാണ് കൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ബുദ്ധിയാണ് പിടിച്ചോണ്ടിരിക്കുന്നത്. ഈ മനസ്സിനെ പിടിച്ചു വലിക്കുന്നത് ബുദ്ധിയാണ്. ഇതിന്റെ എല്ലാം മുകളിലായിട്ട് ആത്മാവ് ഒരു സാക്ഷി ഭാവത്തില് അവിടെ ഇരിക്കുന്നുണ്ട് അല്ലെ. എല്ലാം നോക്കി കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പൊ ബദ്ധനായ ജീവാത്മാവിന്റെ ശരീരത്തില്
തന്ത്രപ്രധാനമായിട്ടുള്ള ഭാഗങ്ങളിലാണ് ഈ ശത്രു നിലയുറപ്പിച്ചിട്ടുള്ളത്. വിജയേച്ഛുവായിട്ടുള്ള മനുഷ്യന് വേണ്ടി ആ ശത്രു കേന്ദ്രങ്ങൾ ഏതെല്ലാമാണെന്ന് ഭഗവാൻ ചൂണ്ടിക്കാട്ടി തരികയാണ് നമുക്ക്. എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമാണ് മനസ്സ്. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി കേൾക്കുന്ന മാത്രയില് അത് വിഷയ സുഖാനുഭൂതികളുടെയൊക്കെ സംഭരണിയായിട്ട് മാറും മനസ്സ്. അങ്ങനെ മനസ്സും ഇന്ദ്രിയങ്ങളും കാമത്തിന്റെ കലവറകളായി മാറും. പിന്നീട് ബുദ്ധിയുടെ വിഭാഗവും ആ കാമപ്രവണതകളുടെ കൂത്തരങ്ങാവും. ബുദ്ധിയോ ആത്മാവിന്റെ തൊട്ടടുത്ത അയൽക്കാരനാണ് അല്ലെ. കാമാവിഷ്ടമായിട്ടുള്ള ബുദ്ധി ആത്മാവിനെ മിഥ്യാഹംഭാവം കൊണ്ട് ഭൗതിക പദാർത്ഥത്തോട്, അതായത് മനസ്സ്, ഇന്ദ്രിയങ്ങൾ ഇവയോട് സാത്മീഭവിക്കാനും പ്രേരിപ്പിക്കുന്നു. അങ്ങനെയാണ് ആത്മാവ് വിഷയോപഭോഗങ്ങൾക്ക് അടിമപ്പെടുന്നതും അവയിലാണ് യഥാർത്ഥ സുഖമെന്ന് തെറ്റിദ്ധരിക്കുന്നതും. അപ്പോ ആത്മാവിന്റെ ഈ മിഥ്യ അഹംഭാവത്തിനെ പറ്റി ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന വരികൾ നമുക്ക് നോക്കാം. യസ്യാത്മബുദ്ധി കുണബേ ത്രിധാതുകേ സ്വധി കളത്രാദിഷു ഭൗമ ഇജ്യതി യത്തീർത്ഥബുദ്ധി സലിലേന കർഹിചിത് ജനേഷ്വഭിജ്ഞേഷു സ ഏവ ഗോഖര. ഭാഗവതം 10:84-13 ധാതുത്രയ നിർമ്മിതമായിട്ടുള്ള ഈ ദേഹത്തിനെ ആത്മാവായിട്ടും കളത്രാദികളെ ബന്ധുക്കളായിട്ടും ജന്മഭൂമിയെ പൂജനീയമായും കരുതി അതീന്ദ്രിയ ജ്ഞാനികളെ കണ്ടുമുട്ടണമെന്ന ലക്ഷ്യമില്ലാതെ സ്നാനത്തിനു വേണ്ടി മാത്രം തീർത്ഥാടനം നടത്തുന്നവൻ വെറും പശുവോ കഴുതയോ ആണ്. നമ്മളെന്താ പറയണ്ടേ, ഈ ദേഹത്തിനെ ആണ് ആത്മാവായിട്ട് കാണണത്. ഈ കളത്രാദികളെയൊക്കെ സ്വന്തം ബന്ധുക്കളായിട്ട്, ഭൂമിയെ പൂജനീയമായിട്ട് കരുതുന്നു. അങ്ങനെയുള്ള അതീന്ദ്രിയ ജ്ഞാനികളെ കണ്ടുമുട്ടണം നമ്മള്. അങ്ങനെയാണ്, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അല്ലാതെ ഈ തീർത്ഥാടനത്തിന് പോകുന്നത് ഗംഗയിൽ കുളിക്കാനോ അല്ലെങ്കിൽ യമുനയിൽ മുങ്ങാനോ ഒന്നിനും വേണ്ടി മാത്രം തീർത്ഥാടനം നടത്തരുത്. അങ്ങനെ ചെയ്യുന്നവൻ കഴുതയ്ക്ക് തുല്യാണ്. നമ്മള് എന്തിനു വേണ്ടിയാ? നമ്മുടെ ആത്മപുരോഗതിക്ക് വേണ്ടിയിട്ട്, ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടായിരിക്കണം. അപ്പോ നമ്മുടെ ജന്മഭൂമിയെ പൂജനീയമായിട്ട് കരുതണം. അതുപോലെ നമ്മുടെ ബന്ധുക്കളെയൊക്കെ, പുത്രകളത്രാദികളെയൊക്കെ സ്വബന്ധുക്കളായിട്ട് കാണുക. ഈ ആത്മാവാണ് ഞാൻ എന്ന് മനസ്സിലാക്കുക. അങ്ങനെ നമ്മൾ വേണം ജീവിക്കാൻ. അല്ലാതെ ഈ കാമത്തിന്റെ ഇരിപ്പിടങ്ങള് എവിടെയൊക്കെയാണെന്ന് ഭഗവാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ, തുടക്കത്തിൽ തന്നെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിലേക്ക് വ്യാപരിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കണം. ആ മുളയിലെ നുള്ള എന്ന് പറയില്ലേ, അതുപോലെ ഇന്ദ്രിയങ്ങള് അതിനു വേണ്ടി പോകുമ്പോ തന്നെ അതിനെ റെഗുലേറ്റ് ചെയ്യണം എന്ന് ഭഗവാനിലേക്ക്, ഭഗവാന്റെ കണ്ണുകൊണ്ട് ഭഗവത് വിഗ്രഹങ്ങള് കാണാൻ, ഭഗവത് കഥകൾ കേൾക്കാൻ കാത്, അതുപോലെ ഓരോ ഇന്ദ്രിയങ്ങളെയും ഭഗവത് അർപ്പണമായിട്ട് ഭഗവതോന്മുഖമാക്കിയിട്ട് തീർക്കാൻ സാധിച്ചവനെ മാത്രമാണ് ഈ കാമത്തിനെ ജയിക്കാൻ കഴിയുള്ളൂ. 41-ാമത്തെ ശ്ലോകം. തസ്മാത്വമിന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യനം ജ്ഞാനവിജ്ഞാനനാശനം. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. ആരംഭത്തിൽ തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരത്തിന്റെ ത്വരയെയും വിജ്ഞാനത്തെയും നശിപ്പിക്കുന്ന ഈ മഹാഭാവിയായിട്ടുള്ള ശത്രു കാമം, അതിനെ നിർവീര്യനാക്കാൻ കഴിയും എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഭാഗവതത്തിൽ എന്താ പറയണേ? ജ്ഞാനം പരമഗുഹ്യം മേ യദ് വിജ്ഞാന സമന്വിതം സരഹസ്യം തദംഗം ച ഗൃഹാന്നാഗതിതം മയാ. ആത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചുള്ള അറിവ് ആശ്ചര്യകരവും അതിരഹസ്യവുമാണ്. ഇങ്ങനെയുള്ള അറിവും സാക്ഷാത്കാരവും അവയുടെ വിവിധ വശങ്ങളിൽ ഭഗവാൻ സ്വയം തന്നെ വിശദീകരിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഭഗവത്ഗീത നമുക്ക് ആത്മാവിനെ പറ്റിയുള്ള സാമാന്യവും സവിശേഷവുമായ ജ്ഞാനം നൽകുന്നു. ഭഗവത് അംശങ്ങളാണ് ജീവാത്മാക്കള്.
അവിടുത്തെ സേവനം മാത്രമാണ് അവരുടെ ചുമതല. ഈ ബോധമാണ് കൃഷ്ണാവബോധം. ജീവിത ആരംഭം മുതൽക്കേ ഇത് പരിശീലിച്ചു പോരേണ്ടതാണ്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരാൾക്ക് പൂർണ്ണമായ കൃഷ്ണാവബോധം ഉണ്ടാവുകയും അതിനനുയോജ്യമായി പ്രവർത്തിക്കാൻ കഴിയുകയും ചെയ്യും. അപ്പൊ ഈശ്വരനെ അറിയണം. അതാണ് നമ്മുടെ ലക്ഷ്യം, ജീവിതത്തിന്റെ ലക്ഷ്യം. ആരംഭം മുതലേ നമ്മൾ ജീവിത ആരംഭം മുതലേ തന്നെ അതിനു വേണ്ടിയുള്ള പരിശീലനം ചെയ്യണം. ഈശ്വര പ്രേമത്തിന്റെ വികല പ്രതിബിംബമാണ് കാമം. ജീവാത്മാവിന് സ്വാഭാവികമായിട്ടുള്ളതാണ് അത്. ആദ്യം മുതൽക്കേ കൃഷ്ണാവബോധ ശിക്ഷണം ലഭിച്ച ഒരാൾക്ക് അങ്ങനെ സ്വാഭാവികമായിട്ടുള്ള ദൈവപ്രേമം കാമമായി മാറില്ല. അത് ദൈവപ്രേമമായിട്ട് തന്നെ, ആ ദൈവികതയായിട്ട് തന്നെ അത് പ്രബലമായിട്ട് അയാളില് നിലനിൽക്കും. അപ്പൊ കാമത്തിനെ ദൈവപ്രേമമാക്കി മാറ്റാനും സാധിക്കും. അതാണ് മനുഷ്യന് എത്താവുന്ന അത്യുത്കൃഷ്ടമായിട്ടുള്ള പദം. അതിന് സത്സംഗം വേണം. ABCD ഫോർമുല നമുക്കറിയാം, അത് ഫോളോ ചെയ്യണം. 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ്, പിന്നെ കോൺസ്റ്റന്റ്ലി നാമജപം. ഇതൊക്കെ കൊണ്ട് നമുക്ക് ഈ കാമത്തിനെ ദൈവപ്രേമമാക്കിയിട്ട് പ്രേമഭക്തിയാക്കിയിട്ട് മാറ്റാൻ സാധിക്കും. 42 ഇന്ദ്രിയാണി പരാണ്യാഹുരിന്ദ്രിയേഭ്യ പരം മനസസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഇവിടെ ഒരു ചാർട്ട് വൈസ് കൊടുത്തിട്ടുണ്ട്. ശരീരം, ജഡപദാർത്ഥമായിട്ടുള്ള ശരീരം, അതിനേക്കാൾ ഉയർന്നതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ. ഇതിനേക്കാളും ഉയരെയാണ് മനസ്സ്. മനസ്സിനേക്കാൾ കേമമാണ് ബുദ്ധി. ബുദ്ധിയേക്കാൾ ഏറ്റവും ഉന്നതനായിട്ടുള്ളത് ആത്മാവാണ്. ഇതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പൊ കാമത്തിന് പ്രവർത്തിക്കാനുള്ള വിവിധ തുറകളാണ് ഇന്ദ്രിയങ്ങൾ. കാമത്തിന്റെ സംഭരണിയോ അത് ശരീരം തന്നെയാണ്. ഇന്ദ്രിയങ്ങളിലൂടെയാണ് ആ കാമത്തിന് പുറത്തു വരാൻ സാധിക്കുക. അതുകൊണ്ട് മൊത്തത്തില് ശരീരത്തെക്കാൾ ഉത്കൃഷ്ടമായിട്ടുള്ള നിലയിലാണ് ഇന്ദ്രിയങ്ങൾ ഉള്ളത്. ഉപരിപ്രജ്ഞ അല്ലെങ്കിൽ കൃഷ്ണാവബോധം ഉള്ളിടത്ത് ഈ തുറകളൊക്കെ നിരുപയോഗമാവും. ഇവിടെ അങ്ങനെ വരുമ്പോ ആത്മാവ് ഭഗവാനുമായിട്ട് നേരിട്ട് സമ്പർക്കം പുലർത്തുകയാണ് ചെയ്യുക. അപ്പൊ ശാരീരിക പ്രവർത്തനങ്ങളൊക്കെ ആ പരമാത്മാവിൽ എത്തിച്ചേരുന്ന തരത്തിലാവും. ശാരീരിക കർമ്മം എന്നാൽ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഇന്ദ്രിയങ്ങൾ അടക്കുക എന്ന് പറയുന്നത് ശാരീരിക കർമ്മങ്ങളൊക്കെ നിലയ്ക്കുക എന്നാണ്. എന്നാലോ മനസ്സ് പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോ ശരീരം സ്വസ്ഥവും വിശ്രാന്തവുമായിട്ട് ഇരിക്കുമ്പോഴും സ്വപ്ന അവസ്ഥ പോലെ ആ മനസ്സ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിന്റെ അപ്പുറം ബുദ്ധിയുടെ നിയന്ത്രണ ശക്തിയും അതിൻ്റെയും ഉപരിയായിട്ട് ആത്മാവുമുണ്ട്. ആ ആത്മാവ് ഭഗവാനുമായിട്ട് നേരിട്ട് സമ്പർക്കം പുലർത്തുമ്പോൾ അതിന്റെ നിയന്ത്രണത്തിലുള്ള ഈ ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സ്വാഭാവികമായിട്ട് ഭഗവാനിൽ തന്നെ വ്യാപരിക്കാൻ തുടങ്ങും. അങ്ങനെ ഈ ഇന്ദ്രിയ സുഖപൂർത്തിക്കായിട്ടുള്ള ഈ വിഷയങ്ങൾ ഉണ്ടല്ലോ, അത് മേൽത്തരമാണ്, അതാണ് ഉന്നതമായിട്ടുള്ളത്. ആ വിഷയങ്ങളെക്കാൾ മീതെയാണ് മനസ്സ് എന്നൊക്കെ ഉപനിഷത്തുകളും പറയുന്നുണ്ട്. ഈ വിഷയങ്ങള് ഈ ജഡവസ്തുവിനേക്കാളും കേമപ്പെട്ടതാണ് ഈ ഇന്ദ്രിയങ്ങളെക്കാളും ഉന്നതമാണ് മനസ്സ്. മനസ്സിനേക്കാളും ബുദ്ധിയേക്കാളും ആത്മാവ് ആണ് ഉന്നതമായിട്ടുള്ളത്. ആ ഒരു സംഗതി നമ്മൾ മനസ്സിലാക്കണം. ബുദ്ധി ഉപയോഗിച്ചിട്ട് ആത്മാവിന്റെ ഈ മൂലസ്വരൂപത്തെ ഒരു വ്യക്തി അറിയാൻ ശ്രമിക്കുക. എന്നിട്ട് മനസ്സിനെ കൃഷ്ണാവബോധത്തില് നിരന്തരം ഉറപ്പിക്കണം. അങ്ങനെ ചെയ്താല് എല്ലാ പ്രശ്നങ്ങളും തീരും. ആധ്യാത്മിക പഠനത്തിന് മുതിരണ ഒരു വിദ്യാർത്ഥി, നമ്മളെ പോലെയുള്ളവര്, അവർക്ക് എന്താണ് ഏറ്റവും ആദ്യം കിട്ടുന്ന ഉപദേശം? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറണം എന്നാണ് പറയുക. കൂടാതെ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിന് കരുത്തുണ്ടാക്കണം.
ഭഗവാന് സ്വയം സമർപ്പിതനായിട്ട് ബുദ്ധി കൊണ്ട് മനസ്സിനെ കൃഷ്ണാവബോധത്തിൽ ഉറപ്പിക്കണം. അപ്പോ ആ മനസ്സ് പ്രബലമാവും. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഏറ്റവും താഴെയാണ് ശാരീരിക സ്ഥിതി ഉള്ളത്. അതിന്റെ മുകളിലാണ് ഇന്ദ്രിയത്തിന്റെ സ്ഥിതികള്. അതിനു മുകളില് മാനസിക സ്ഥിതി, ബൗദ്ധിക സ്ഥിതി, ആത്മീയ സ്ഥിതി ഉന്നതമായിട്ട് നിൽക്കുന്നു. മൂന്നാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം. ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മന ജഹി ശത്രു മഹാബാഹോ കാമരൂപം ദുരാസദം. മഹാബാഹോ, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധിയും, അതായത് കൃഷ്ണാവബോധം, ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. ഭഗവാൻ പറഞ്ഞു തരാണ് എന്താ ചെയ്യണ്ടേ. ആരംഭത്തിൽ തന്നെ നമ്മള് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാല് ആ വിജ്ഞാനത്തിനെയും ആത്മസാക്ഷാത്കാരത്തെയും നശിപ്പിക്കണ ഈ കാമം എന്നുള്ള ശത്രുവിനെ നിർവീര്യമാക്കാം. ജീവന്റെ മൂലസ്വരൂപത്തെ അറിയാം. ഈശ്വരപ്രേമത്തിന്റെ വികല പ്രതിബിംബമാണ് കാമം എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഇന്ദ്രിയ സുഖത്തിനും അതീശത്വത്തിനുമുള്ള ആഗ്രഹമാണ് ഈ ബദ്ധനായ ആത്മാവിന്റെ ഏറ്റവും വലിയ ശത്രുവായിട്ട് നിൽക്കുന്നത്. എന്നാൽ കൃഷ്ണാവബോധത്തിന്റെ പ്രഭാവം ഉണ്ടെങ്കിൽ ഭൗതികങ്ങളായിട്ടുള്ള മനോബുദ്ധി ഇന്ദ്രിയങ്ങളെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. സ്വന്തം ചുമതലകളോ പ്രവൃത്തികളോ ഒന്നും പെട്ടെന്ന് തന്നെ ഉപേക്ഷിച്ച് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ക്രമേണ കൃഷ്ണാവബോധം വളർത്തിയെടുക്കുക. അങ്ങനെ ഉറച്ച ബുദ്ധി കൊണ്ട് തന്നെ വിശുദ്ധമായിട്ടുള്ള നമ്മുടെ ആത്മസത്തയിലേക്ക് തിരിപ്പിക്കുക ബുദ്ധിയെ. അങ്ങനെ ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വശപ്പെടാത്ത അഭൗതികമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. ഇതാണ് ഈ അധ്യായത്തിലുള്ള കണ്ടന്റ്. അങ്ങനെ ആ ഭൗതിക ജീവിതത്തിന്റെ അപക്വദശയില് തത്വജ്ഞാനപരങ്ങളായിട്ടുള്ള ആ അഭ്യൂഹങ്ങളാവോ അതോ അല്ലെങ്കിൽ ഇന്ദ്രിയ ദമനത്തിനു വേണ്ടി സ്വീകരിക്കാറുള്ള കൃത്രിമ ഉപായങ്ങള്, യോഗാനുഷ്ഠാനം പോലുള്ളത്, അതൊന്നും ആരെയും ആത്മീയ ഉത്കർഷത്തിനൊന്നും സഹായിക്കില്ല. ഉദാത്തമായ ബുദ്ധിയുടെ സഹായത്താല് കൃഷ്ണാവബോധത്തില് പരിശീലനം നേടുക തന്നെ വേണം. ഇപ്പോഴും നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മുടെ മൂലസ്വരൂപം അറിയാം. ഭഗവത് അംശമായിട്ടുള്ള നമ്മള് ഭഗവാന്റെ ആശ്രിതരാണ്, ഭഗവാന്റെ നിത്യദാസരാണ് നമ്മള്. ആ നിത്യദാസത്വത്തിനായിട്ട് ഭഗവാനായിക്കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യാം. എപ്പോഴും ഭഗവാനെ സ്മരിക്കുക. യഥാ വ്രജഗോപികാനാം എന്ന് പറഞ്ഞ പോലെ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഒരു മാത്ര പോലും ഭഗവാനെ മറക്കാതിരിക്കുക. എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മുടെ ആ നിരന്തര കർമ്മങ്ങളൊക്കെ ചെയ്യാം. നമ്മുടെ മനസ്സും ആ ഇന്ദ്രിയങ്ങളെ തുടക്കത്തിൽ തന്നെ വിഷയങ്ങളിൽ വ്യാപരിക്കാൻ വിടാതിരിക്കുക. അങ്ങനെ മനസ്സും ബുദ്ധിയും നമ്മുടെ കൺട്രോളിൽ വരണം. അങ്ങനെ എല്ലാം ബുദ്ധി ആ കൃഷ്ണാവബോധത്തില് ഉറച്ചു നിൽക്കുക, നിശ്ചയാത്മിക ബുദ്ധിയായിട്ട് മാറുക. അങ്ങനെ ഉറച്ച ബുദ്ധി കൊണ്ട് അങ്ങനെ ആത്മസത്തയിലേക്ക് ആ നമ്മുടെ പ്രജ്ഞ ഭഗവാനാണ്, ഭഗവത് ചൈതന്യമാണ് അല്ലേ നമ്മുടെ ഉള്ളിലും. ആ ചൈതന്യത്തിലേക്ക് ആ ബുദ്ധി ഉറച്ചു കിട്ടുക. അങ്ങനെ വരുമ്പോ ഈ ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ ഒന്നും ബുദ്ധി വശപ്പെട്ടു പോവില്ല. അങ്ങനെ നമ്മള് ഒരു അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലായിരിക്കും. വളരെയധികം ശാന്തി സമാധാനം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അപ്പോ അങ്ങനെ നമുക്ക് ഈ കാമത്തിനെയോ ക്രോധത്തിനെയോ ഒന്നും നമ്മുടെ അടുത്ത് പോലും വരാതെ നമ്മൾക്ക് ശ്രദ്ധിക്കാൻ പറ്റും. നമുക്ക് നമ്മുടെ ആ പ്രാപ്തിയിലേക്ക്, പരമലക്ഷ്യത്തിലേക്ക് പെട്ടെന്ന് തന്നെ അടുക്കാൻ നമുക്ക് സാധിക്കും. ഹരേ കൃഷ്ണ. സർവം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ,
വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.